ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊല്ലുന്ന ജീവി ഏതാണെന്ന് ചോദിച്ചാൽ ഏത് ജീവിയായിരിക്കും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത്? കടുവ, സിംഹം, മുതല, സ്രാവ് എന്നിങ്ങനെയുള്ള ഘോരമായ ജീവികളായിരിക്കും ഒരുപക്ഷെ ആദ്യം നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊല്ലുന്ന ജീവികളുടെ ലിസ്റ്റിൽ ആദ്യത്തെ 10 റാങ്കിൽ പോലും ഈ പറഞ്ഞ ഒരു ജീവിയും വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ഒരുപക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ജീവികളായിരിക്കും ഈ ലിസ്റ്റിൽ വരുന്നത്. അവ ഏതൊക്കെ ജീവികളാണെന്ന് നമുക്ക് നോക്കാം. സിനിമകളിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ ഏറ്റവും അപകടകാരികളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ചില ജീവികളിലൊന്നാണ് പിരാനകൾ. പക്ഷേ യഥാർത്ഥത്തിൽ ഇവ പൊതുവെ നിരുപദ്രവകാരികളാണ്. സാധാരണഗതിയിൽ ഇവ മനുഷ്യരെ ആക്രമിക്കാറില്ല. മനുഷ്യരെ എന്നല്ല, ഇവയേക്കാൾ ഒരുപാട് വലിപ്പമുള്ള ജീവികളെ ഒന്നും ഇവ സാധാരണ ആക്രമിക്കുകയില്ല. പിരാനകളെ ഏറ്റവും വലിയ അപകടകാരികളായ ജീവികളായിട്ടൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. എന്ന് കരുതി അവ ഒരിക്കലും മനുഷ്യരെ ആക്രമിക്കില്ലെന്നല്ല. അവ മനുഷ്യരെ ആക്രമിച്ചിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവ കൂട്ടം കൂടിയാണ് വേട്ടയാടുന്നത്. ഈ സമയത്തിൽ അവയ്ക്കിടയിൽ പെട്ടുപോയാൽ ചിലപ്പോൾ അത് മനുഷ്യരെ ആക്രമിക്കും. അതുപോലെ അവയുടെ കുഞ്ഞുങ്ങളെയും ടെറിട്ടറിയെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയും ചിലപ്പോൾ അവ ആക്രമിക്കാറുണ്ട്. പക്ഷേ ഈ ആക്രമണങ്ങൾ സാധാരണ ജീവഹാനിയിലൊന്നും അവസാനിക്കാറില്ല. അപൂർവമായ കുറച്ച് കേസുകളിൽ മാത്രമേ പിരാനകളുടെ ആക്രമണം കാരണം മനുഷ്യർ കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതും എത്ര പേര് കൊല്ലപ്പെട്ടു എന്ന കൃത്യമായ കണക്കൊന്നുമില്ല. കാരണം കണക്കെടുക്കാൻ വേണ്ടി മാത്രം അധികം ആരും കൊല്ലപ്പെട്ടിട്ടില്ല. ഇതുപോലെ ദുഷ്പേര് കേട്ടിട്ടുള്ള മറ്റൊരു വർഗമാണ് സ്രാവുകൾ. അതിൽ ഏറ്റവും കൂടുതൽ പേരുദോഷം വന്നിട്ടുള്ളത് തീർച്ചയായും ഗ്രേറ്റ് വൈറ്റ് സ്രാവുകൾക്കാണ്. ഏകദേശം എല്ലാ സിനിമകളിലും TV ഷോസിലും ഗ്രേറ്റ് വൈറ്റ് ഷാർക്കുകളെ അതിഭയാനകമായ വില്ലന്മാരായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. വരിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന 100 കണക്കിന് കൂർത്ത പല്ലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പേടി തോന്നുക തന്നെ ചെയ്യും. പക്ഷേ പ്രതിവർഷം ശരാശരി വെറും 5 പേരെയാണ് സ്രാവുകൾ കൊല്ലുന്നത്. യഥാർത്ഥത്തിൽ ഇവ പെട്ടെന്ന് മനുഷ്യരെ ആക്രമിക്കുക പോലുമില്ല. അതിന്റെ പ്രധാന കാരണം പരിചയമില്ലാത്ത വസ്തുക്കളെയും ജീവികളെയും ഒക്കെ കാണുമ്പോൾ സ്വന്തം രക്ഷയുടെ ഭാഗമായി അവ സാധാരണ അവിടെ നിന്നും അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, മനുഷ്യരുമായിട്ട് കണ്ടുമുട്ടാനുള്ള സാധ്യതയും സാധാരണഗതിയിൽ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ സ്രാവുകൾ കൊല്ലുന്നതിന്റെ 4 ഇരട്ടി പേരെയാണ് കുതിരകൾ കൊല്ലുന്നത്. പ്രതിവർഷം ശരാശരി 20 മനുഷ്യരെ കുതിരകൾ കൊല്ലാറുണ്ട്. അത് പക്ഷേ അവ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി ചെയ്യുന്നതല്ല, മറിച്ച് കൂടുതലും അപകടമായിരിക്കാനാണ് സാധ്യത. അതായത് അവയുടെ പുറത്തു കയറി ഇരുന്ന് ഓടിക്കുമ്പോൾ വീഴുകയും അല്ലെങ്കിൽ അവയെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്തിൽ അബദ്ധത്തിൽ അത് തൊഴിക്കുകയും ചെയ്യുമ്പോഴാണ് സാധാരണ മനുഷ്യർ കൊല്ലപ്പെടുന്നത്. കുതിരയുടെ മണ്ടയ്ക്ക് കയറാതെ മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ കുതിരകൾ കാരണം മനുഷ്യർക്കൊന്നും സംഭവിക്കുമായിരുന്നില്ല. കാരണം അവ പൊതുവെ അക്രമാസക്തരായ ജീവികളല്ല. എന്നാൽ ചുമ്മാ പോകുന്നവരെ പോലും വെറുതെ വിടാതെ അങ്ങോട്ട് ചെന്ന് കടി കൊടുക്കുന്ന ജീവികളാണ് ഉറുമ്പുകൾ. പ്രതിവർഷം ശരാശരി 30 പേരെയാണ് ഉറുമ്പുകൾ കടിച്ചു കൊല്ലുന്നത്. ഉറുമ്പ് കടിച്ചു മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ചിരി വരുമെങ്കിലും ഫയർ ആൻഡ്സ്, ബുൾഡോഗ് ആൻഡ്സ്, ബുള്ളറ്റ് ആൻഡ്സ് എന്നിങ്ങനെ കടുത്ത വിഷമുള്ളതും ഭയാനകവുമായ ചിലതരം ഉറുമ്പുകളുണ്ട്. ഇതിൽ ബുൾഡോഗ് ഉറുമ്പുകളെയാണ് ഏറ്റവും ഭയാനകമായിട്ട് പരിഗണിക്കുന്നത്. എന്തെന്നാൽ ഇവ കടിക്കുമ്പോഴുള്ള വേദന അസഹനീയമാണ്. അത് മാത്രമല്ല, കടിക്കുന്നതിനിടയിൽ ഒരുതരം കടുത്ത വിഷം കുത്തിവെക്കുകയും കൂടെ ചെയ്യും. ഈ വിഷത്തിന് ഒരു വലിയ മനുഷ്യനെ 15 മിനിറ്റുകൾക്കുള്ളിൽ കൊല്ലാനുള്ള ശക്തിയുണ്ട്. അതുപോലെ ഫയർ ആൻഡ്സും പ്രശ്നമാണ്. അവയുടെ കടി ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിലുപരി ചിലപ്പോൾ മരണം വരെ സംഭവിക്കുകയും ചെയ്യും. ഇതുവരെ പറഞ്ഞ ജീവികൾ കൊല്ലുന്ന മനുഷ്യരുടെ കണക്ക് 2 അക്ക സംഖ്യയിൽ മാത്രം ഒതുങ്ങുന്നതാണ്. 3 അക്ക സംഖ്യയിലോട്ട് പോയാൽ ആദ്യം ജെല്ലി ഫിഷുകളുണ്ട്. ശരാശരി 100 പേരെയെങ്കിലും ഒരു വർഷം ജെല്ലി ഫിഷുകൾ കൊല്ലാറുണ്ട്. അതായത് സ്രാവുകൾ കൊല്ലുന്നതിന്റെ 20 മടങ്ങ് മനുഷ്യരെയാണ് ജെല്ലി ഫിഷുകൾ തീർക്കുന്നത്. പക്ഷെ ഇവ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുന്നവയല്ല, മറിച്ച് അവയുടെ ശരീരത്തിൽ കടുത്ത വിഷമുണ്ടായിരിക്കും. സമീപത്തെത്തുന്ന ജീവികളുടെ ശരീരത്തിൽ, അതിപ്പോൾ മനുഷ്യനായിരുന്നാലും ജെല്ലി ഫിഷുകൾ വിഷം കുത്തിവെക്കും. ഇങ്ങനെയാണ് മനുഷ്യരെ ജെല്ലി ഫിഷുകൾ കൊല്ലുന്നത്. പക്ഷെ എല്ലാ ജെല്ലി ഫിഷുകളും പ്രശ്നക്കാരല്ല. കുറച്ച് ജെല്ലികൾ മാത്രമാണ് ജീവഹാനിക്ക് കാരണമാകുന്നത്. അതിൽ ബോക്സ് ജെല്ലികളാണ് ഏറ്റവും കൂടുതൽ അപകടകാരികൾ. യഥാർത്ഥത്തിൽ 100 പേരെ കൊല്ലുമെന്ന് പറഞ്ഞതിൽ ഭൂരിപക്ഷം പേരെയും ഈ ബോക്സ് ജെല്ലി ഫിഷുകളാണ് പെട്ടിയിലാക്കുന്നത്. ഈ ലിസ്റ്റിൽ നമ്മൾ കടലിൽ കാണുന്ന അവസാനത്തെ ജീവി ഇതാണ്. ഇനി ബാക്കിയെല്ലാം കരയിലാണ്. കരയിലെ ഏറ്റവും ശക്തമായ പ്രെഡേറ്ററുകളിൽ ഒന്നാണ് കടുവകൾ. ഇവ ശരിക്കും രാക്ഷസ ജീവികൾ തന്നെയാണ്. കഴിഞ്ഞ 200 വർഷത്തിലെ കണക്കെടുത്തു നോക്കിയാൽ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രം ഏകദേശം 4 ലക്ഷത്തോളം മനുഷ്യരെയാണ് കടുവകൾ ഡിന്നറാക്കിയിട്ടുള്ളത്.
പക്ഷേ ഇപ്പോൾ കടുവകളുടെ ആക്രമണം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പ്രതിവർഷം ശരാശരി വെറും 50 പേരെ മാത്രമാണ് കടുവകൾ കൊല്ലുന്നത്. ശരിക്കും കടുവകൾ കൊല്ലുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യരെ മാനുകൾ കൊല്ലുന്നുണ്ട്. മാനുകൾ എങ്ങനെയാണ് ആൾക്കാരെ കൊല്ലുന്നത്? അവ വളരെ പാവം പിടിച്ച ജീവികളല്ലേ? അത് ശരിയാണ്, അവ വെറും നിരുപദ്രവകാരികളായ ജീവികളാണ്. പക്ഷേ നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ ഇവ വളരെ അപകടകാരികളുമാണ്. എങ്ങനെയെന്നാൽ ഇവ പലപ്പോഴും റോഡുകളിൽ ഇറങ്ങാറുണ്ട്. അങ്ങനെ ഇറങ്ങുന്ന സമയത്തിൽ ചിലപ്പോൾ വളരെ വേഗം പോയിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുന്നിലായിരിക്കും ഇവ ചെന്ന് ചാടുന്നത്. അത് കാരണം വാഹനം ചിലപ്പോൾ നിയന്ത്രണം വിടുകയും അപകടത്തിൽപ്പെടുകയും ചെയ്യും. ഇങ്ങനെയാണ് മാനുകൾ മനുഷ്യരെ കൊല്ലുന്നത്. പ്രതിവർഷം ഏകദേശം 200ഓളം പേരെ മാനുകൾ കൊല്ലുന്നുണ്ടെന്നാണ് കണക്ക്. മാനുകളുടെ അടുത്തായിട്ട് സിംഹങ്ങൾ വരും. ഒരു വർഷം ശരാശരി 250 പേരെയാണ് സിംഹ പിടിച്ചോണ്ട് പോയി പല്ല് തേക്കുന്നത്. സിംഹങ്ങളുടെ പേര് കേട്ടപ്പോൾ ലിസ്റ്റ് തീരാറായെന്ന് കരുതണ്ട. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊല്ലുന്ന ജീവികളുടെ ലിസ്റ്റിൽ 15ാം സ്ഥാനം പോലും സിംഹങ്ങൾക്കില്ല. സിംഹങ്ങളെക്കാൾ കൂടുതൽ അപകടകാരികൾ ഹിപ്പോപ്പൊട്ടാമസുകളാണ്. ഹിപ്പോകളെ സിനിമകളിലൊക്കെ വളരെ പാവം പിടിച്ച ജീവികളായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. എന്നാൽ ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് 500 പേരെയെങ്കിലും ഹിപ്പോകൾ തീർക്കാറുണ്ട്. ശരിക്കും ആഫ്രിക്കയിലെ ഏറ്റവും ഡേഞ്ചറസ് ആയ ജീവികളിൽ ഒന്നായിട്ടാണ് ഹിപ്പോകളെ കണക്കാക്കുന്നത്. ഫാറ്റായ, അതായത് തടിച്ച ജീവികളായിട്ടാണ് ഹിപ്പോകളെ നമ്മൾ പരിഗണിക്കുന്നത്. 1500 മുതൽ 2000 കിലോഗ്രാം വരെയാണ് ഒരു ശരാശരി ഹിപ്പോയുടെ ഭാരം. ഭാരം മാത്രമല്ല, രൂപം കൊണ്ടും അവയെ കാണുമ്പോൾ വണ്ണമുള്ള ജീവികളായിട്ടേ തോന്നുകയുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കാണുന്നത് മുഴുവൻ ഫാറ്റ് അല്ല, മറിച്ച് അതിൽ ഭൂരിഭാഗവും മസിലുകളാണ്. മുതലകളെ പോലും ഇവ നിസ്സാരമായിട്ട് കൊന്നുകളയും. അതിന് കരയിലായിരുന്നാലും വെള്ളത്തിലായിരുന്നാലും ഹിപ്പോകൾക്ക് മുതലകൾ ഒരു പ്രശ്നമല്ല. അപ്പോൾ തന്നെ ഇവ എത്രത്തോളം ഭീകരമായ ജീവികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു പുറമെ ഇവ വളരെ അഗ്രസീവായ ജീവികളും കൂടെയാണ്. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും ഇവ ആക്രമിക്കും. മനുഷ്യരെ കൊല്ലുന്ന കാര്യത്തിൽ ഇവയ്ക്കൊപ്പമാണ് ആനകളും. അതായത് ആനകളും പ്രതിവർഷം ശരാശരി 500 പേരെ കൊല്ലുന്നുണ്ട്. പക്ഷെ അത് കൂടുതലും മനുഷ്യരുടെ കയ്യിലിരിപ്പ് കാരണം സംഭവിക്കുന്നതാണ്. പൊതുവെ വളരെ ശാന്ത സ്വഭാവമുള്ള ജീവികളാണ് ആനകൾ. ആനകളെ ഹംബിൾ ജെയിൻസ് എന്നാണ് വിളിക്കുന്നത് പോലും. അവയെ ഉപദ്രവിക്കുമ്പോഴാണ് സാധാരണ അവർ തിരിച്ചാക്രമിക്കുന്നത്. ഇനി 3 അക്ക സംഖ്യയിൽ നിന്നും 4ലേക്ക് പോകാം. അതിൽ 1ാം സ്ഥാനം മുതലകൾക്കാണ്. ഒരു വർഷം ശരാശരി 1000 പേരാണ് മുതലകളുടെ ഇരകളാകുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊല്ലുന്ന ജീവികളുടെ ലിസ്റ്റിൽ ആദ്യത്തെ 10ൽ പോലും മുതലകൾ എത്തുന്നില്ല. 10ാം സ്ഥാനം ടേപ്പ് വേംസ് എന്ന ഒരുതരം ഇരകൾക്കാണ്. ടേപ്പ് വേംസ് ശരിക്കും ഒരുതരം പാരസൈറ്റുകളാണ്. മറ്റൊരു ജീവിയുടെ ശരീരത്തിൽ പറ്റിച്ചേർന്നിരിക്കുകയോ അല്ലെങ്കിൽ ഉള്ളിൽ പോവുകയോ ചെയ്ത ശേഷം ആ ജീവിയുടെ ശരീരത്തിൽ നിന്നും തന്നെ ആഹാരം കണ്ടെത്തുന്ന ജീവികളാണ് പാരസൈറ്റുകൾ. വിവിധ തരം പാരസൈറ്റുകൾ ചേർന്ന് ഒരു വർഷം 2 ലക്ഷത്തിലേറെ പേരെ കൊല്ലുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കപ്പെട്ട കണക്കാണ്. സ്ഥിരീകരിക്കപ്പെടാത്ത കണക്ക് ഇതിനേക്കാൾ ഒരുപാട് കൂടുതലായിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ പേരെ കൊല്ലുന്ന ഒരു പാരസൈറ്റാണ് ടേപ്പ് വേംസ്. ഇവ ഒരു വർഷം 2000-ലേറെ മനുഷ്യരെ കൊല്ലും. നേരിട്ട് കൊല്ലില്ല, പകരം ആഹാര പദാർത്ഥങ്ങളിലൂടെയോ വെള്ളത്തിലൂടെയോ ഇവയുടെ മുട്ട മനുഷ്യരുടെ ഉള്ളിലേക്ക് പോകും. ശേഷം കുറെ കാലം കഴിയുമ്പോൾ ഇവ ഉള്ളിൽ ഇൻഫെക്ഷൻസും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെയാണ് ഇവ മനുഷ്യരെ കൊല്ലുന്നത്. ഇതുപോലെ മറ്റൊരു പാരസൈറ്റാണ് അസ്കാരിസ് റൗണ്ട് വേംസ്. പ്രതിവർഷം 2500-ൽ കൂടുതൽ പേരെ ഈ പാരസൈറ്റ് കൊല്ലുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ 8ാം സ്ഥാനം തേളുകൾക്കാണ്. അന്റാർട്ടിക്കയിലൊഴികെ ബാക്കി എല്ലാ ഭൂഖണ്ഡങ്ങളിലും കാണപ്പെടുന്ന ജീവികളാണ് തേളുകൾ. 2000-ഓളം തേൾ വർഗ്ഗങ്ങളുണ്ട്. അതിൽ ഏകദേശം 25 എണ്ണമാണ് മനുഷ്യരെ കൊല്ലാൻ കെൽപ്പുള്ളവ. ഈ 25 തേൾ വർഗ്ഗങ്ങൾ ചേർന്ന് ഒരു വർഷം 3000-ലേറെ പേരെ കൊല്ലാറുണ്ട്. കുട്ടികളും വയസ്സായവരും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരുമാണ് കൂടുതലായും തേളുകളുടെ ഇരകളാകുന്നത്. ഇനി 4 അക്കത്തിൽ നിന്നും 5ലേക്കാണ് പോകുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊല്ലുന്ന ജീവികളുടെ ലിസ്റ്റിൽ 7 മുതൽ 5 വരെയുള്ള സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്നത് ഫ്രഷ് വാട്ടർ സ്നെയിൽസ്, അസാസിൻ ബഗ്സ്, പിന്നെ സെപ്സി ഫ്ലൈസ്. ഈ 3 ജീവികളും പ്രതിവർഷം 10,000-ൽ കൂടുതൽ പേരെ കൊല്ലുന്നവയാണ്. അതും ഈ 3 ജീവികളും വിവിധ തരം പാരസൈറ്റുകളെ പുറത്തുവിട്ടാണ് മനുഷ്യരെ കൊല്ലുന്നത്. ഫ്രഷ് വാട്ടർ ഒച്ചുകൾ പുറത്തുവിടുന്നത് സ്കിസ്റ്റോസം എന്നൊരു പാരസൈറ്റ് ആണ്. ട്രോപ്പിക്കൽ മേഖലകളിലുള്ള രാജ്യങ്ങളിൽ ഈ സ്നെയിൽസ് കാരണം 20 കോടിയിലേറെ മനുഷ്യർക്കാണ് പല വിധത്തിലുമുള്ള അസുഖങ്ങളും ഉണ്ടാകുന്നത്. മിക്കവാറുമുള്ള അസുഖങ്ങളും ചികിത്സിച്ചു മാറ്റാൻ കഴിയും. എന്നാൽ ചിലപ്പോൾ ഇവ ക്യാൻസർ ഉണ്ടാകാൻ കാരണമാകാറുണ്ട്. അസാസിൻസ് ബഗ്സ് പുറത്തുവിടുന്നത് ടൈപ്പാനോസോമ ക്രൂസി എന്നൊരു തരം പാരസൈറ്റ് ആണ്. ഇതിന് ഹൃദയത്തിനെയും തലച്ചോറിനെയും കാര്യമായിട്ട് ബാധിക്കാൻ കഴിയും.
സെറ്റ്സി ഫ്ലൈസ് ആണെങ്കിൽ ട്രൈപാനോസോമ ബ്രൂസൈ എന്ന മറ്റൊരു തരം പാരസൈറ്റിനെയാണ് പുറത്തുവിടുന്നത്. സ്ലീപ്പിംഗ് സിക്നസ് എന്ന ഒരുതരം മാരകമായ അസുഖമുണ്ടാക്കുന്നത് ഈ പാരസൈറ്റുകളാണ്. 4-ാം സ്ഥാനത്ത് മനുഷ്യന്റെ സുഹൃത്തായ നായയാണ്. ഒരു വർഷം 25,000-ഓളം പേരാണ് നായകളുടെ കടി കാരണം കൊല്ലപ്പെടുന്നത്. അതൊരുപക്ഷെ കൊല്ലാൻ വേണ്ടി ആക്രമിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ റാബീസ് കാരണം കടിക്കുന്നതുമായിരിക്കാം. ഇൻഫെക്ഷൻ ബാധിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു വിധത്തിലും ചികിത്സിച്ചു ശരിയാക്കാൻ പറ്റാത്ത അപൂർവമായ അസുഖങ്ങളിൽ ഒന്നാണ് റാബീസ്. 3-ാം സ്ഥാനം സ്നേക്സിനാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊല്ലുന്ന ജീവികളിൽ 2-ാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് വേറാരുമല്ല, മനുഷ്യൻ തന്നെയാണ്. ഏകദേശം 4.5 ലക്ഷം മനുഷ്യരെയാണ് ഓരോ വർഷവും മനുഷ്യൻ തന്നെ കൊന്നുകളയുന്നത്. ഇനി 1-ാം സ്ഥാനത്തിൽ നമ്മളെല്ലാം ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പഠിപ്പിച്ച കൊതുകുകളാണ്. ഒരു വർഷം 10 ലക്ഷത്തോളം പേരെയാണ് കൊതുകുകൾ കൊല്ലുന്നത്. പല തരത്തിലുമുള്ള അസുഖങ്ങളും പരത്താൻ സഹായിച്ചാണ് കൊതുകുകൾ മനുഷ്യരെ കൊല്ലുന്നത്. മലേറിയയും ഡെങ്കിയും പോലെയുള്ള മാരകമായ അസുഖങ്ങളൊക്കെ കൊതുകുകൾ കാരണമാണ് സ്പ്രെഡ് ആകുന്നത്. എന്തായാലും 1-ാം സ്ഥാനത്തിൽ ഇപ്പോൾ കൊതുകാണെങ്കിലും ഇന്നത്തെ കാലത്തിന്റെ പോക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അധികകാലം വൈകാതെ തന്നെ മിക്കവാറും കൊതുകുകളെ കടത്തിവെട്ടി മനുഷ്യൻ 1-ാം സ്ഥാനത്തിലെത്തും. എന്താണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത്? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഇതുപോലെ കൗതുകവും വിജ്ഞാനവും നിറഞ്ഞ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഓർമ്മിപ്പിക്കുന്നു.